ശ്രീമന്നാരായണീയം ദശകം 27 ക്ഷീരാബ്ദി മഥനവും കൂർമാവതാരവും. ശ്ലോകം 8. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വസുദേവായ. ഉന്മഗ്നേ ഛടിതി തദാ ധരാധരേന്ദ്രേ നിർമ്മേധൂർദൃഢമിക സന്നദേന സർവേ ആവിശ്യാദ്വിദയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവിവൃതസ്ഥാൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവാൻ വജ്രത്തെക്കാൾ കടുപ്പം കൂടിയ പുറന്തോടോടുകൂടി 1,00,000 യോജന വിസ്താരമുള്ള അത്ര വലുതായിട്ടുള്ള ഒരു ആമയുടെ രൂപമെടുത്ത് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ചെന്നിട്ട് താണുപോയ മന്ധര പർവ്വതത്തെ തൻ്റെ പുറം ഭാഗം കൊണ്ട് ഉയർത്തി മുകളിലേക്ക് കൊണ്ടുവന്നു. ഇനി തഥാ അപ്പോൾ ധരാധരേന്ദ്രേ, ഇവിടെ ക്ഷിതിധര ധരാധര എന്നൊക്കെ പറയുന്ന പർവ്വതമാണ്. ഇവിടെ ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ പർവ്വതം മന്ധര പർവ്വതം ചടിതി പെട്ടെന്ന് ഉന്മഗ്നേ പൊങ്ങി വന്ന സമയത്ത് സമുദ്രത്തിന് അടിത്തട്ടിൽ നിന്നും ആ പർവ്വതത്തെ മുകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന ആ സമയത്ത് ഇഹ അവിടെ ഉണ്ടായിരുന്ന സർവേ എല്ലാവരും സമ്മതേന ആഹ്ലാദം കൊണ്ട് സന്തോഷം കൊണ്ട് ദൃഢം വളരെ ശക്തിയോടുകൂടി നിർമ്മേധു കടയുവാൻ തുടങ്ങി. പർവ്വതം മുകളിലേക്ക് അങ്ങോട്ട് ഉയർന്നു വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ സന്തോഷമായി. വീണ്ടും അവര് പാലാഴി കടയാനായിട്ട് തുടങ്ങി, വളരെ ശക്തിയോടുകൂടി കടയാൻ തുടങ്ങി. ആ സമയത്ത് നിന്തിരുവടി ഭഗവാൻ ദ്വിതയഗണേ 2 സംഘത്തിലും, അതായത് അസുരന്മാരിലും ദേവന്മാരിലും, സർപ്പരാജേ അഭി സർപ്പരാജനായിട്ടുള്ള വാസുകിയിലും ആവിശ്യ പ്രവേശിച്ച് ഭഗവാൻ തൻ്റെ ആ ശക്തി ദേവന്മാരിലേക്കും അസുരന്മാരിലേക്കും ആ വാസുകിയിലേക്കും അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. എന്നിട്ട് വൈവശ്യം പരിശമയൻ അവരുടെ ക്ഷീണമൊക്കെ അങ്ങോട്ട് തീർത്തിട്ട് അവർക്ക് അവ്യവൃത ശക്തിയും ഉത്സാഹവും ഒക്കെ ഇവിടെ വർദ്ധിപ്പിച്ചു. അപ്പൊ അവരുടെ ആ ക്ഷീണവും തളർച്ചയൊക്കെ മാറ്റി അവർക്ക് പൂർവാധികം ശക്തി കൊടുത്തു. ഇവിടെ ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞങ്ങോട്ട് തളർന്ന സമയത്താണ് ഭഗവാൻ സ്വയം ഒരു അസുരനായിട്ട് അസുരന്മാരുടെ കൂട്ടത്തിലും ഒരു ദേവനായിട്ട് ദേവന്മാരുടെ കൂട്ടത്തിലും സൂക്ഷ്മ രൂപത്തിൽ വാസുകിയിലും പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവർക്കെല്ലാം നല്ല ശക്തിയും ഉത്സാഹവും വർദ്ധിപ്പിച്ചു എന്ന് ഭാഗവതത്തില് പറയുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.